Hi friends, welcome to the video. This is what we are going to do. Chanderi is a handblock print sarees collection. First, it is an indigo blue color. It is a handblock print. It is a beige color. It is a red color combination. Full saree. It is a double border. It is a anti-golden color. It is a jerry border. We have a Chanderi fabrics. It is a jerry border. It is a borders. It is a block print. It is a borders. That is the upper and lower. There are the borders. There is an arc pattern. There is an arc flower. Throughout the sari, there is a body. There is a full lighting. There is a block. That is a beige color. A yellow tint. Beige color. That is a red color. There is a block print. That is a double block. That is a full sari look. Here are the details. There is a Mundani. Golden jerry lines are the difference. Golden jerry lines are the difference. You have a blouse piece. Beige is a blue color print. Half of the sleeve is plain. Beige, golden beige color. This is a blouse piece. 5 meter sari, 1 meter blouse piece. This is the first sari look. Chanderi sari ille nammal sthiramayittu kaanunna oru color combination aanu ellarude oru favorite combination aanu idu oru all time favorite ennu parayam brown shade aanu brown shade nadu traditional aayittulla Chanderi sarees inde collection ullavarude kayilokke almost ingenthe oru sari kaanuvayirikku adu ippo ichiri old aayittundey namukku pudhiya sari edukkanum ennokke nokkittu angenthe sari kaanathavarkokke aanengil idana aa sari idu varune full sari ille brown color beige color nadu brown color nadu brown color block cheyidittu ayinte porthotta beige color la print koduthittana ayine clear cheyidekane ayinte side la brick red color la border varunnunde pinne oru paisley design de leaf pattern lulla oru border varunnunde then throughout the sari mundani portion chanderi sari de inganeyanu vannekane adinattu geometrical pattern lulla flower designs abstract aayittulla floral patterns avadeyum golden jerry lines varunnunde idana full sari de blouse full sari ingane thanneyanu varune ayinte blouse piece vannekunnathu ഇങ്ങനത്തെ ഒരു ജിയോമെട്രിക്കൽ പാറ്റേൺ ആണ് ഒരു ലെഹർ പോലത്തെ കുഞ്ഞു കുഞ്ഞു കോമ ഇട്ടതുപോലത്തെ ഒരു ലെഹർ ഡിസൈൻ പോലത്തെ ഡോട്ട്സും ആ ഡിസൈനും കൂടി വന്നിട്ടുള്ള ജിയോമെട്രിക്കൽ പാറ്റേൺ ആണ് എൻ്റെ ബ്ലൗസ് വരുന്നത് പീസ് ആയിരുന്നു നമുക്ക് കിട്ടിയ ഉടനെ തന്നെ വേണമെങ്കിൽ ഒരു ബ്ലാക്ക് ബ്ലൗസോ അല്ലെങ്കിൽ ബ്രിക്ക് റെഡ് കളറിൽ ബ്ലൗസോ ഇട്ട് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ് ഇതാണ് ഫുൾ സാരിയുടെ ലുക്ക് വരുന്നത് അടുത്തത് വരുന്നത് ചന്ദേരിയിൽ തന്നെ ഒരു അജ്രക് പാറ്റേണിൽ വരുന്ന ഒരു സാരിയാണ് അജ്രക് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് ബ്ലാക്ക് ആണ് സാരിയുടെ കളർ വരുന്നേക്കുന്നത് അതിനകത്ത് അപ്പർ പോർഷനിൽ അജ്രക്കിന്റെ ബ്ലൂവും ബെയ്ജും ബ്രിക്ക് റെഡും കോമ്പിനേഷനിലുള്ള അജ്രക്കിന്റെ ബ്ലോക്ക് പ്രിന്റ് വരുന്നുണ്ട് ഫുൾ ബോഡിയിൽ അജ്രക്കിന്റെ തന്നെ കുഞ്ഞു കുഞ്ഞു ബ്ലോക്ക്സ് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത് ബ്ലോക്ക് പ്രിന്റ് ചെയ്യുന്ന മൾട്ടി കളർ മെയിൻ ആയിട്ട് ഈ ഒരു കളർ കോമ്പിനേഷനിൽ ആ ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻസ് വരുമ്പോഴാണ് നമ്മൾ ഞാൻ അജ്രക്ക് എന്ന് വിളിക്കുന്നത് അപ്പറിലും ലോവറിലും ഒരേപോലത്തെ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത് മുന്താണി പോർഷനിൽ ആ അജ്രക്കിന്റെ ഫിനിഷിംഗ് അത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അജ്രക്കിന്റെ ആ ഒരു ലോങ് ഡ്രോപ്പ് പോലത്തെ ഡിസൈൻ മുന്താണി പോർഷനിൽ അജ്രക്കിന്റെ ആ ലോങ് ഡ്രോപ്പ് പോലത്തെ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത് ബ്ലൗസ് പീസ് വന്നേക്കുന്നത് ഒരു ടൈ ആൻഡ് ഡൈ ഫിനിഷിംഗിൽ വരുന്ന ബ്ലോക്ക് പ്രിന്റ് ഡിസൈൻ ആണ് വന്നേക്കുന്നത് റെഡ് കളറിൽ ടൈ ആൻഡ് ഡൈ ഫിനിഷിംഗ് വരുന്നതാണ് എൻ്റെ ബ്ലൗസ് പീസ് ഇതാണ് ഫുൾ സാരിയുടെ ലുക്ക് വരുന്നത് ഇതിൻ്റെ എല്ലാ ഫോട്ടോസ് നമ്മുടെ വെബ് പേജിലുണ്ട് അപ്പോൾ നിങ്ങൾക്ക് പേജിൽ നിന്ന് നേരിട്ട് ഫോട്ടോസ് കണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് അടുത്തത് വന്നേക്കുന്നത് ട്രഡീഷണൽ റുക്കിലുള്ള ബ്രിക്ക് റെഡ് കളറിലുള്ള ഒരു സാരിയാണ് ബ്ലാക്ക് കളറിലെ ബോർഡർ അതിൽ ഇതിനും ഒരു ഗോൾഡൻ ഷെയ്ഡ് തന്നെയാണ് ബ്ലാക്കും കൂടെ കയറി വന്നേക്കുന്നതാണ് ഇച്ചിരിയും കൂടെ ഒരു സിൽവറിഷ് ഫിനിഷ് നമുക്ക് ബോർഡറിന് തോന്നും ആ ബേജ് കളറിനകത്ത് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ഫുള്ളായിട്ടൊരു നമ്മുടെ ജമന്തിപ്പൂവിനെയൊക്കെ റിസംബ്ലൻസ് ചെയ്യുന്ന പോലത്തെ ഫ്ലോറൽ ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത് സാരി തിരിഞ്ഞു പോയിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെയാണ് ആ സാരി വരുന്നത് കേട്ടോ പൂക്കൾ മുകളിലോട്ടാണ് ഫേസ് ചെയ്യുന്നത് അപ്പറിലും ലോവറിലും ഒരേപോലത്തെ ബോർഡർ ഡിസൈൻ ആണ് വന്നേക്കുന്നത് മുന്താണി വന്നേക്കുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള മുന്താണി പാറ്റേൺ ആണ് നമുക്ക് ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ ഒത്തിരി കാണാമായിരിക്കും അങ്ങനത്തെ നല്ല പ്യുവർ ചന്ദേരി ഫാബ്രിക്കിനകത്ത് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ് ഈ സാരി വന്നേക്കുന്നത് ജെറി ബോർഡർ ബ്ലൗസ് പീസ് വന്നേക്കുന്നത് ലെഹർ പാറ്റേണിൽ ബെയ്ജിനകത്ത് ബെയ്ജ് എന്ന് പറയാൻ പറ്റില്ല ഒരു ടെൻഡ് ഓഫ് ബ്രിക്ക് റെഡും കൂടെ വന്നിട്ടുള്ള ബെയ്ജ് കളറാണ് അതിനകത്ത് ബ്രിക്ക് റെഡ് കളറിലുള്ള ജാലി ഡിസൈൻസ് ആണ് വന്നേക്കുന്നത് ഇതാണ് ഫുൾ സാരിയുടെ ലുക്ക് വരുന്നത് അടുത്തത് അജ്രക്കിനകത്ത് തന്നെ ഒരു ഡിഫറെൻറ്റ് കോമ്പിനേഷനിൽ ഒരു ഡിഫറെൻറ്റ് കൺസെപ്റ്റിൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തതാണ് ഇത് വന്നേക്കുന്നത് പേർപ്പിൾ കളറിലാണ് ഒരു വാടാമുല്ല ചേർന്ന ഒരു പേർപ്പിൾ ഷെയ്ഡാണ് ഫുള്ളായിട്ട് സർക്കുലർ പാറ്റേൺ ഇതാണ് അജ്രക് പ്രിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഇതിനകത്ത് വന്നിട്ടുണ്ട് സർക്കുലർ പാറ്റേൺസിലുള്ള പ്രിൻറ്റിങ് ഡിസൈൻ ആണ് ത്രൂ ഔട്ട് ദ സാരിയിൽ വന്നേക്കുന്നത് അതിൻ്റെ മുന്താണി പോർഷനും അതുപോലെ തന്നെ ബ്ലോക്ക് പ്രിൻറ്റിങ് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് അതിൻ്റെ പേർപ്പിൾ ഷെയ്ഡാണ് ഇതാണ് അതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് വരുന്നത് നമ്മുടെ ലൈലാക്ക്
ലൈലാക്ക് അല്ല, പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ആ ഒരു ഷെയ്ഡിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു പേർപ്പിൾ ഷെയ്ഡാണ് ഫുൾ സാരിയിൽ. അതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും പ്ലെയിൻ ആയിട്ട് ആ സെയിം കളറിലാണ് കേട്ടോ. സാധാരണ പ്രിൻറ്റഡ് ബ്ലൗസാണ് വരുന്നത്, ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്. ചന്ദേരിയാണ് ഫാബ്രിക്, ലൈറ്റ് വെയ്റ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പായിട്ടും വള്ളരിട്ട് കൊടുക്കാനാണെങ്കിലും ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാതെ ഒക്കെ കൊടുക്കാനായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാം. ഇനി അജ്രക്കിൽ തന്നെ വരുന്ന ചന്ദേരി ഫാബ്രിക്കിനകത്ത് അജ്രക്കിൽ വരുന്ന സാരിയാണ് അടുത്തത് വന്നേക്കുന്നത്. റെഡാണ്, ബ്രിക്ക് റെഡിൻ്റെ ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് അതിനകത്ത് വന്നേക്കുന്നത്. ഫുൾ സാരിയിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പറിലും ലോവറിലും ആൻറ്റി ഗോൾഡൻ കളറിലെ ജെറി ബോർഡർ, ട്രഡീഷണൽ ആയിട്ടുള്ള അജ്രക് ബ്ലോക്ക് പ്രിൻറ്റഡ് ഡിസൈൻ, ത്രൂ ഔട്ട് ദ സാരിയിൽ അബ്സ്ട്രാക്ട് ആയിട്ടുള്ള പ്രിൻറ്റിംഗ് ഡിസൈൻ വരുന്നുണ്ട്. മുന്താണി പോർഷനിലും ആ ജോമെട്രിക്കൽ പാറ്റേൺ വന്നേക്കുന്നതാണ് എൻ്റെ മുന്താണി വന്നേക്കുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നതും ഇച്ചിരി ഡിഫറൻ്റ് ആയിട്ടാണ്. ഇന്ന് വലിയ വലിയ പ്രിൻസ് ആയിട്ടാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നത്, ബ്ലോക്ക് പ്രിൻ്റഡ് ആണ്. ഇതാണ് ഫുൾ സാരിയുടെ ലുക്ക് വരുന്നത്. അടുത്ത സാരി വരുന്നതും ഒരു ഫ്ലോറൽ പാറ്റേണിൽ ബ്രിക്ക് റെഡ് കളർ കോമ്പിനേഷനിലാണ് ആ സാരി വന്നേക്കുന്നത്. ഫുൾ സാരിയിൽ ആ ബ്രിക്ക് റെഡ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. അത് കാരണം മുന്താണി പോർഷനിലും ആ ബ്ലാക്ക് ആൻഡ് ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ഇതുണ്ട്. ഫ്ലോറൽ പാറ്റേൺ ആണ് ഫുൾ സാരിയിൽ വന്നേക്കുന്നത്. ഫ്ലോറൽ പാറ്റേണിനകത്ത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വൈറ്റ് ബ്ലോക്ക്സ് ബ്ലാക്ക് കളറിലെ ബ്ലോക്കും അതിൻ്റെ ആ ബേസ് കളറിലുള്ള കളറും കൂടെ മുക്കിയിട്ടാണ് അതിനെ ബ്ലോക്ക് ചെയ്തേക്കുന്നത് ത്രൂ ഔട്ട് ദ സാരി. പിന്നെ ഇവിടെ ഒരു ജോമെട്രിക്കൽ ലൈൻ പാറ്റേണിലുള്ള ഒരു ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പുതിയ ഫ്ലവേഴ്സ് ഒന്നും കൊടുക്കാതെ ഒരു ലെഹർ പാറ്റേൺ എൻഡിൽ കൊടുത്തിട്ട് ബ്ലാക്ക് കളറിലെ ബ്ലോക്ക് പ്രിൻറ്റ് ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. കണക്ട് ചെയ്ത് ബ്ലോക്ക് പ്രിൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇങ്ങനെ ജോയിൻ ചെയ്ത് വരുന്ന പോർഷനിൽ ഇടയ്ക്ക് ഒരു മിസ്മാച്ച് കാണും. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്നതിൻ്റെ വ്യത്യാസമാണ്. എന്താ മുന്താണി ഇങ്ങനെയാണ് വന്നേക്കുന്നത്. മുന്താണിയിലും അതേപോലെ തന്നെ ബ്ലോക്ക് പ്രിൻറ്റ് ഡിസൈൻസ് ആണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നത് ലീഫും പെറ്റൽസിൻ്റെയൊക്കെ അബ്സ്ട്രാക്ട് ഡിസൈൻസ് പോലെ വരുന്നതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. ബെയ്ജ് കളറിനകത്ത് ബ്ലാക്ക് കളർ പ്രിൻറ്റിങ്ങിലാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. അതാണ് ഫുൾ സാരിയുടെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് സാരി വരുന്നത്, ബ്രിക്ക് റെഡ് വിത്ത് ബെയ്ജ് കോമ്പിനേഷൻ. അടുത്തത് ഫേവറേറ്റ് ബ്ലാക്ക്. ബ്ലാക്കിനകത്ത് കുഞ്ഞ് ലീഫ് പാറ്റേൺ വന്നേക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ബ്ലാക്ക് കളറിനകത്ത് ചന്ദേരി ഫാബ്രിക്ക് ബ്ലാക്ക് ഡൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സിൽവറിഷ് ഗോൾഡൻ കളറാണ് ആ സാരിയിൽ ബോർഡറായിട്ട് വന്നേക്കുന്നത്. അതിനകത്ത് ഫുൾ സാരിയിൽ ആ ലെഹർ പാറ്റേൺ ഉണ്ട്. അതുപോലെ തന്നെ സിൽവറും ഗോൾഡും ആയിട്ടാണ് അതിൻ്റെ ബോർഡേഴ്സിനകത്ത് പാച്ച് പാച്ചായിട്ട് സിൽവറും ഗോൾഡനും കളേഴ്സ് നമുക്ക് കാണാം. അത് ആ ബ്ലാക്ക് കയറും ഇറങ്ങുകയും ചെയ്യുന്നതിൻ്റെ അനുസരിച്ചാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിലിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു വേരിയേഷൻ വരുന്നതാണ്. പിന്നെ ഫുൾ ബോഡിയിൽ ഇതുപോലെ തന്നെ ആ ഒരു വൈറ്റും ബ്രിക്ക് റെഡും കൂടെ ഔട്ട്ലൈൻ ഉള്ളത്, ആ ഓവൽ ഷേപ്പിലുള്ള ബോർഡർ ഫിനിഷിങ് അപ്പറിലും ലോവറിലും വന്നിട്ടുണ്ട്. മുന്താണി പോർഷൻ നല്ല റിച്ച് ആയിട്ട് നിൽക്കുന്ന മുന്താണിയാണ് അതിൻ്റെ ഡിസൈനിങ് വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് വന്നേക്കുന്നത് ലെഹർ പാറ്റേണിലുള്ള, ലെഹറല്ല ജാലി പാറ്റേണിലുള്ള ബ്ലൗസ് പീസാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്, ജാലി പാറ്റേൺ ലീവ്സ് മാത്രമായിട്ട് ജാലി ജാലി ആയിട്ട് വന്നേക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്തത് വരുന്നത് ബ്രിക്ക് റെഡ് ബോർഡറിൽ ബ്രൗൺ ബേസിനകത്ത് മക്കി കളേഴ്സാണ് വന്നേക്കുന്നത്. മക്കി പ്രിൻറ്റിങ് എന്നു പറഞ്ഞാൽ മക്കി എന്ന് പറഞ്ഞാൽ ഈ ചെയിൻ അടുക്കി അടുക്കി ഇരിക്കത്തില്ല, അതുകൊണ്ടാണ് ക്ലോസർ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബ്ലോക്സാണ് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ സ്ക്വയർ ബ്ലോക്സ് പോലത്തെ ബ്ലോക്സിനകത്താണ് കേട്ടോ ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്ര അടുക്കി അടുക്കി നമുക്കത് ലൈനായിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ലീഫ് പാറ്റേണിനകത്ത് പേസിലേക്കകത്ത് ലീഫ് പാറ്റേൺ ഡിസൈൻ വന്നേക്കുന്നു സൈഡിൽ ബ്രിക്ക് റെഡ് ബോർഡർ. ഇതാണ് അതിൻ്റെ ഫുൾ സാരിയുടെ ലുക്ക് വരുന്നത്. മുന്താണി നല്ല റിച്ചായിട്ട് നമുക്ക് വൺ ലെയറൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിലും അടുക്കി കുത്തുവാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന മുന്താണിയാണ്. ഇതാണ് ആ ഫുൾ സാരിയുടെ ലുക്ക് വരുന്നത്. ബ്ലൗസ് പീസ് വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള പാറ്റേണിലാണ്, ജോമെട്രിക്കൽ പാറ്റേണിൽ ഡോട്ട്സും ഒരു ഏതെല്ലാം പോലത്തെ ഒരു ഡിസൈനും അല്ലെങ്കിൽ ഒരു കോമേനെ ഡബിളൈസ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത പോലത്തെ ഒരു പാറ്റേണുമാണ് അതിനകത്ത് വന്നേക്കുന്നത്. ഇതാണ് ആ ഫുൾ സാരിയുടെ ലുക്ക് വരുന്നത്. അടുത്തത് വരുന്നത് വീണ്ടും ബ്ലാക്ക് തന്നെയാണ്. നമ്മൾ ബ്ലാക്കിനകത്ത് നേരത്തെ കുഞ്ഞു ഡിസൈനാണല്ലോ കണ്ടേ, ഇത് ബ്ലാക്കിനകത്ത് ഇച്ചിരി കൂടെ വലിയ ഡിസൈനാണ്. അതും ഒരു ഫ്ലോറൽ പാറ്റേൺ വിത്ത് ഒരു ജോമെട്രിക്കൽ പാറ്റേൺ മാച്ച് ചെയ്ത് വരുന്നതാണ് ഫുൾ സാരി. ചന്ദേരിയാണ് ഫാബ്രിക്ക്. അപ്പറിലും ലോവറിലും ബ്രിക്ക് റെഡ് കളറിലൊരു ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ലൈൻ പാറ്റേണിലാണ് ത്രൂ ഔട്ട് ദ സാരി പോയേക്കുന്നത്. ഇങ്ങനെയാണ് ഫുൾ സാരി വരുന്നത്. മുന്താണി നല്ല റിച്ചായിട്ട് നിൽക്കുന്ന മുന്താണിയാണ്, ട്രഡീഷണൽ പാറ്റേണിലുള്ളതാണ്. അതിനകത്ത് ഗോൾഡൻ ജെറി വീവിംഗ് പാറ്റേൺസും അതുപോലെ തന്നെ ബ്ലോക്ക് പ്രിൻറ്റ് ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് പീസ് വന്നേക്കുന്നത് ജോമെട്രിക്കൽ പാറ്റേണിൻ്റെ ലീഫ് ആൻഡ് ഫ്ലദേഴ്സിൻ്റെ
ലീഫ് ആൻഡ് പെറ്റൽസും പിപ്സും എല്ലാം അബ്സ്ട്രാക്ട് ആയിട്ട് വരുന്നതാണ് എൻ്റെ ബ്ലൗസ് പീസ് എന്നിരിക്കുന്നത്. ഈവൻ ജെറ്റ് ബ്ലാക്ക് ബ്ലൗസോ അല്ലെങ്കിൽ ബ്രിക്രെഡിൻ്റെ കോട്ടൺ സിൽക്ക് ബ്ലൗസോ ബ്ലാക്ക് ബ്ലൗസോ ഒക്കെ എടുത്താലും നല്ല ഭംഗിയാണ്. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് സാരി. അപ്പം കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ www.aham.store എന്ന വെബ് പേജിൽ നോക്കിയാൽ മതി. അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ നോക്കിക്കഴിയുമ്പോഴത്തേക്കും അതിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ലിങ്കിൽ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേഗം ആ ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.